പോയപ്പോൾ ഷാനിഫ് കരഞ്ഞു. അതുകൊണ്ട് പോവാന്ന് വിചാരിച്ചതാണ്. അടുത്ത് തന്നെയാണ്, അവിടെ ചെന്നിട്ട് കാണാം. മെച്ചിക്ക് മാസ്ക് ഇല്ലേ? ആ മെച്ചിന്റെ മാസ്ക് എടുത്തിട്ട് ആ മറുപടി മാസ്ക് ഇട്, മാസ്ക് ഇട്, മാസ്ക് കരയണ്ട കേട്ടാ. സാരല്ല ട്ടാ, നമുക്ക് കസാലിനോട് മുണ്ടണ്ട കേട്ടാ, കസാലിനെ കൊണ്ടുപോകണ്ട കേട്ടാ. എവിടെ വേദന ഇത് മറുപടിക്ക്? ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. മോനുസിക്ക് മാസ്ക് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവൻ്റെ തല ചേർമ വെച്ച് കുത്തി, അതിനാണ് കരഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ പോവല്ലേ, അപ്പോൾ പിന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ വേഗം കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, വണ്ടി ഒന്നുമില്ല. ഒന്നാമത് സൺഡേ ആയ കാരണം, ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, ആരും ഉണ്ടായിരുന്നില്ല റോഡിൽ. റോഡൊക്കെ ഫുള്ള് ഫ്രീ ആയിന്ന്. പിന്നെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകാനുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഏറിപ്പോയ 2 കിലോമീറ്റർ, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവില്ല, അത്ര ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ പോകണം. കുട്ടികളൊക്കെ പാടം കാണാനും കുളം കാണാനും എന്നൊക്കെ പറഞ്ഞിരിക്കണം. അവരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് പോണത്. നീനും അതുപോലെ ഇക്കാരൊക്കെ പോയപ്പോൾ അവരൊറ്റക്കായില്ലേ, അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ആ സങ്കടം ഒന്ന് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഇറങ്ങിയത്. പിന്നെ കുറേ ആയി, അന്ന് മലപ്പുറത്ത് പോയി വന്നതിന് ശേഷം പിന്നെ എവിടേക്കും പോയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സങ്കടം കൂടെ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെറുതെ ഇറങ്ങിയതാട്ടോ. ജസ്റ്റ് പാടം മാത്രമേ കാണാനുള്ളൂ, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. വെള്ളമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിലും പ്രകൃതിക്ക് ഭയങ്കര ഒരു ഭംഗിയാണല്ലോ അല്ലേ, ആ പച്ചപ്പും വെള്ളമൊക്കെ കൂടെ ആവുമ്പോൾ. ഞാനിതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അത് സിനിമകളൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേണോന്ന് സംശയമുണ്ട്, കാരണം എനിക്ക് ഓർമ്മയില്ല, കണ്ട ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കാണും ചെയ്യാം, മക്കൾക്ക് ഒരു എൻജോയ്മെൻ്റ് ആവും ചെയ്യുന്നുള്ള രീതിയിൽ പോവുകയാണ്. ഇനി കണ്ടാൽ ചിലപ്പോൾ കണ്ട് പരിചയമുള്ള സ്ഥലമാവും. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങനെ പോയി ഇതാ ഫസ്റ്റ് പാടത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ കുറച്ചൊക്കെ ചെക്കന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു വണ്ടി സൈഡാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോയാൽ ആണ് വേറൊരു പാടുണ്ട്, അപ്പോൾ അവിടെ കാണാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. ഇവിടെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണാനുള്ളതന്നെ ഉള്ളൂ, പക്ഷെ ഭയങ്കര ഭംഗി കേട്ടോ. വീഡിയോയിൽ ഞാനിങ്ങനെ വണ്ടിയുമ്പോൾ പോകുമ്പോൾ ഇങ്ങനെ എടുത്ത കാരണം ഒരു ഭംഗിയിൽ കിട്ടിയിട്ടില്ല. പിന്നെ അവിടെ കുട്ടികൾ ഒരു കുളത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കുമ്പോൾ സിനിമകൾക്ക് പിന്നെ കുളം എന്ന് പറഞ്ഞിട്ടാണ് പോയത്, കുളം കാണാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്ക് അതന്നെ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു തോണി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു, അതും കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ അവിടെ നിന്നില്ല, പിന്നെ അങ്ങനെ പോയി. പിന്നെ ഇത് രണ്ടാമത്തെ പാടത്തിൻ്റെ അവിടെ എത്തി. മറ്റേ പാടത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഞങ്ങൾ കുറേ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയില്ല കേട്ടോ, അവിടെ പറഞ്ഞമാർ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ കുറച്ചിങ്ങോട്ട് പോയിട്ട് വണ്ടി ഇവിടെ സൈഡാക്കി. അതിന് ശേഷം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി കണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള വ്യൂസാണ് ഇനി കാണാനുള്ളൂ കേട്ടോ. കുറച്ച് വരെ പോയിട്ടുള്ളൂ, പിന്നെ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ നിന്ന്. എനിക്കെന്തോ ഒരു പേടി പോലെ തോന്നുന്നു, കാരണം 2 സൈഡിൽ വെള്ളവും സെൻറ്ററിൽ റോഡ് കഴിയുമ്പോഴേ പിന്നെ അപ്പുറത്തുനിന്ന് വണ്ടി വന്നാൽ നമുക്ക് സൈഡാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാവുമോ, കാറെങ്ങാനും വന്നാൽ, അങ്ങനെയൊക്കെ ഒരു പേടി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, കുട്ടികളുള്ളതല്ലേ, സിനിമകൾ ഫ്രണ്ടിൽ നിൽക്കുന്നത്, അപ്പോൾ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിർത്തി കുറച്ച് നേരം. അവർക്ക് ഭയങ്കര സന്തോഷമായി, അവരിങ്ങനെ നോക്കി നിന്ന്. പിന്നെ അങ്ങനെ എനിക്ക് ഓടിപ്പോകൊന്നുമില്ല. 2 സൈഡിലും വെള്ളവും പിന്നെ സെൻട്രലിൽ റോഡും. നമ്മൾ ദൂരെ നിന്നിങ്ങനെ ആ റോഡിൻ്റെ ഫസ്റ്റ് ഭാഗം ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ അതിൽ കൂടെ സെൻറ്ററിൽ കൂടെ വണ്ടിയൊക്കെ വരുന്ന ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഭംഗി കാണാൻ, നല്ല രസമാണ് കാണാൻ.
പിന്നെ അവിടെ ഉള്ളതൊക്കെ തെങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റ് കുറഞ്ഞ തെങ്ങ്, അതുപോലെ ഒരു മാവുണ്ട്, 2-3 മാവുണ്ട്, അതും അതേപോലെ വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടാണുള്ളത്. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ഇതിരിക്കുന്നുണ്ട്, ഒരു തോണി ഇരിക്കുന്നുണ്ട്, കേടന്ന തോണിയാണ്. ഉപയോഗിക്കാത്ത തുണി തോന്നുന്നു കണ്ടാൽ. അതിന് ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തിൽ ഞങ്ങൾ റിട്ടേൺ പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അത് ഇല്ലേ, ഭയങ്കര ഭംഗിയില്ലേ കാണാൻ. എൻ്റെ ഫോണായ കാരണം, വേറെ നല്ലൊരു ക്യാമറ ഉള്ള ഫോണൊക്കെ എന്നുണ്ടെങ്കിൽ ഇതിലേറെ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ വെയിലാറിയിട്ട് ചെല്ലുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഭംഗിയിൽ കിട്ടും തോന്നുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നതാണ് കേട്ടോ. മോനുസിനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അത് നല്ലപോലെ നിൽക്കില്ല. പിന്നെ ആ സമയത്ത് മേലെ കൂടെ പക്ഷികളിങ്ങനെ വേറെ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറേ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടില്ല, കുട്ടികളാണ് കണ്ടത്. അപ്പോൾ അവർ കാണിച്ചു തന്നപ്പോഴത്തേന് അതിൻ്റെ ഫ്രണ്ടിൽ പകുതിയിലേറെ പറന്ന് പോയിട്ടുണ്ട്. അത്ര അതുകൊണ്ട് വീഡിയോയിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി തിരിച്ച് പോവാണ്. അപ്പോൾ മാസ്ക് ഇട്ട് കൊടുക്കട്ടെ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാസ്ക് എടുത്തതേന്ന്. ഇനി പോവില്ലേ? ഇവിടെ വന്ന് ഞങ്ങൾ പോയിക്കോളാം. എന്തവിടെ ലാസ്റ്റ് പോലീസ് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ സിനിമകൾ അങ്ങനെ കയറിയിട്ടാ. മറ്റവന് പിന്നെ ഒരു ഐഡിയ ഇല്ല, ഓന് വന്ന് പോണ് അത്രേ ഉള്ളൂ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഓന് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. അതാണ് താമരല്ലേ, കണ്ടില്ല താമര? മനസ്സ് കണ്ട തോണി? ആ കണ്ട ഒരു ഗ്രീൻ കളറിന് അവിടെ അരുവില്, അതാണ് തോണിട്ടാ. അതാ അവിടെ കണ്ടാ, അതാണ് തോണിട്ടാ. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തി മനസ്സ് വണ്ടിമന്ന് ഇറങ്ങി കയറി പോകണ്ടിട്ട് അപ്പം തുടങ്ങും ഇനിയും പോകണം എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. കുറച്ച് നേരം ഇനിയും പോകണം എന്ന് പറഞ്ഞ് കരയെന്നെ നിന്നിട്ട് അവന് പോയിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ അവന് കിട്ടിയിട്ടില്ല. സിനിമകൾ പറയും. വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് വെച്ചിട്ട് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.